ഹായ് വ്യൂവേഴ്സ്, ഞാനിപ്പോൾ നാട്ടിലെത്തി. അത് എൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ നാട്ടിലാണ്, ഇപ്പോൾ എൻ്റെ വീട്ടിലാണുള്ളത്. ആക്ച്വലി ഒരു 2-3 മാസം മുന്നേ നാട്ടിലെത്തിയതാണ്. എൻ്റെ ബ്രദറിൻ്റെ മാരേജ് ആയിരുന്നു, അപ്പോൾ അതിന് വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ നമുക്ക് തിരിച്ചു പോകാൻ പറ്റിയിട്ടില്ല. എന്താവും കാരണം എന്ന് ഞാൻ പറയേണ്ട ആവശ്യം ഉണ്ടാവില്ലല്ലോ, നിങ്ങൾക്ക് തന്നെ അറിയാലോ. ലോക്ക്ഡൗണൊക്കെ ആയിട്ട്, കൊറോണയൊക്കെ ആയിട്ട് നമ്മൾ ഇവിടെ പെട്ടിരിക്കുകയാണ്. എന്തായാലും അത് നന്നായി എന്നാണ് കേട്ടോ എല്ലാവരും പറയണത്. അല്ലെങ്കിൽ ഇപ്പോൾ എൻ്റെ കൊറോണ കൊണ്ടിട്ടുണ്ടാവും. അപ്പോൾ ചാനലിൽ കുറച്ച് ദിവസമായിട്ട് ആക്റ്റീവ് ആയിരുന്നില്ല, ആകെ പൊടി പിടിച്ച് കിടക്കായിരുന്നു. അപ്പോൾ വീണ്ടും ഒന്ന് പൊടി തട്ടി എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമത്തിലാണ്. അപ്പോൾ ഞാൻ ആക്ച്വലി ഇന്ന് വേറൊരാളെ ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ആരുമില്ല, നമ്മൾ ഈ ചാനൽ തുടങ്ങിയപ്പോൾ തൊട്ടിട്ട് പറയാൻ തുടങ്ങിയതാണ്, ഇങ്ങനെ എൻ്റെ ചാനലിൽ വരണം വരണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വേറെ ആരുമല്ല, എൻ്റെ അനിയത്തിയാണ്. ഇതിപ്പോൾ ഇത് കൂടെ ഒരു മിന്നായം പോലെ അങ്ങോട്ടും കൂടെ നടന്നില്ല. ഇത് ആളെന്നെയാണ്, ആളുടെ പേര് അഞ്ജു എന്നാണ്. അതിന് മുന്നേ ഞാൻ എൻ്റെ പേര് പറഞ്ഞിട്ടില്ല. ഇത്രയും വീഡിയോ ചെയ്തിട്ട് ഞാൻ ഇതുവരെ എൻ്റെ പേര് അതിലൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ പേര് ബിന്ദിയ എന്നാണ്. ഞങ്ങൾ ഫാമിലി മൊത്തം ബി ഫാമിലിയാണ്. എല്ലാവരും പേര് ബില്ല സ്റ്റാർട്ട് ചെയ്യുന്നത്. അച്ഛൻ്റെ പേര് ബാബു, അമ്മയുടെ പേര് ബിന്ദു, ഏട്ടനുണ്ട് എനിക്ക്, ഏട്ടൻ്റെ പേര് ബിബിൻ, എൻ്റെ പേര് ബിന്ദിയ, അനിയത്തിയുടെ പേര് ബിന്ദുജ എന്നാണ് ശരിക്കുള്ള പേര്. പക്ഷേ ഞങ്ങൾ നാട്ടിൽ മൊത്തം ആളറിയപ്പെടുന്നത് അഞ്ജു കുഞ്ചു എന്നുള്ള പേരിലാണ്. ആള് കാണുന്ന പോലെ ഒന്നുമല്ല കേട്ടോ, ആൾക്കൊരു ഫേസ്ബുക്ക് അല്ല ടിക്ടോക്ക് അക്കൗണ്ടൊക്കെ ഉണ്ടായിട്ട് കൂട്ടോ 2000 ഫോളോവേഴ്സൊക്കെ ഉണ്ട് അല്ലേ. അപ്പോൾ ഞാൻ എന്തായാലും കൂടുതൽ നിങ്ങൾക്ക് ആകാംക്ഷ ഒന്നും ഉണ്ടാവില്ല, സെലിബ്രിറ്റി ഒന്നും അല്ലല്ലോ പരിചയപ്പെടുത്താൻ പോണത്. എന്തായാലും ഞാൻ എൻ്റെ അനിയത്തി വിളിക്കാൻ പോവാണ്. ബാ കണ്ടോ, ഇതാണ് അഞ്ചു കുഞ്ചു. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഒരുമിച്ചാണ് വീഡിയോ ചെയ്യണത്. ആദ്യം ഞാൻ ഉള്ളടുത്ത് നമ്മുടെ ചാനലിനെ പറ്റിയിട്ടുള്ള അഭിപ്രായം ഒക്കെ ഒന്ന് ചോദിച്ചോക്കട്ടെ, ഒരു ഫീഡ്ബാക്കൊക്കെ എന്താണ്. വീഡിയോ പറ്റി പറയുന്നതിന് മുമ്പ് ഞാൻ വാച്ചിനെ പറ്റി പറയാം. വാച്ചിനെ ഞാൻ വിളിക്കാറ്, ആളൊരു എന്താ പറയുക, സ്വയം ബാക്കി അങ്ങനെയൊന്നുമല്ല. ആള് വിചാരിച്ച ആള് ഭയങ്കര ഒരു വലിയ സാധനമാണെന്നൊക്കെയാണ് പറഞ്ഞ് നടക്കുന്നത്. പക്ഷെ എനിക്കങ്ങനെ തോന്നിയിട്ടൊന്നുമില്ല, ഞാൻ ഭയങ്കര പാവമാണ്. അതോ ഭയങ്കര പാവമാണ്, നമുക്ക് വീട്ടിലൊന്നും മനസ്സിലാവുള്ളൂ. പിന്നെ ചാനലിനെ പറ്റി പറയുകയാണെങ്കിൽ ഭയങ്കര ഒരു എന്താ പറയുക, കുറേ വ്യൂസും കേട്ടോ ചാനലിലാണെന്നാണ് ആളുടെ ഒരു വിചാരം. പക്ഷേ ഞാൻ അത്രയ്ക്കൊന്നും ഇല്ല എന്നാലും കുഴപ്പമില്ല, ഞാൻ അധികം കാണാറില്ല, ഇങ്ങനെ ഒരു ഫ്രണ്ട്സൊക്കെ കാണാറുണ്ട്. എല്ലാവരും ആ കുഴപ്പമില്ല, നിങ്ങളെ നല്ലതെങ്കിലും പറയടി, എന്തെങ്കിലും ഒന്ന് പറയും. ഈ കന്നടയും ലുക്കൊക്കെ കണ്ടാൽ ഭയങ്കര ഭുജിയാന്നൊക്കെ തോന്നുക, പക്ഷെ ആൾ ഭയങ്കര പൊട്ടത്തിയാണ്. ഞങ്ങൾ കുടുംബത്തോടെ ഭയങ്കര പൊട്ടത്തിയാണ്. അപ്പോൾ ഗായ്സ്, നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് മൂവി ചലഞ്ച്. ഓക്കെ, അപ്പോൾ മൂവി ചലഞ്ച് എന്ന് പറയുമ്പോൾ മൂവി നെയിം ഗസ് ചെയ്യണ ഒരു ചലഞ്ച്, ഒരു ഗെയിമാണ്. അപ്പോൾ ഞാനൊരു മൂവിയെ പറ്റിയിട്ടൊരു ക്ലൂ കൊടുക്കുമ്പോൾ ഇവിടെ അതിൻ്റെ കറക്റ്റ് അതിൻ്റെ നെയിം ഗസ് ചെയ്ത് പറയണം. അപ്പോൾ ഗെയിം തുടങ്ങാൻ പോവാണ് കേട്ടോ. വാ ഇങ്ങോട്ട് വാ, സ്ക്രീനിലേക്ക് നോക്കി നിൽക്ക്, അവിടെ എവിടെയും പോയി നിൽക്കാണ്ട്. അപ്പോൾ ചെറിയൊരു ഗെയിമാണ്, ജസ്റ്റ് ഒരു ഫണ്ണിന് വേണ്ടി നമ്മൾ ഉണ്ടാക്കിയതാണ്. അപ്പോൾ അത് നിങ്ങൾ എന്തായാലും അവസാനം വരെ കാണണം. എന്താണെന്ന് വെച്ചാൽ ജയിച്ച ആൾ തോറ്റ ആൾക്ക് ഒരു പണിഷ്മെൻ്റ് കൊടുക്കും, ഒരു പണി കൊടുക്കും. അപ്പോൾ ഞാനാണ് ആദ്യത്തെ മൂവി ചോദിക്കുന്നത് കേട്ടോ. അപ്പൊ ആദ്യം തന്നെ സിമ്പിളായിട്ട് തരാം. ടൈഗർ സുബ്രഹ്മണ്യൻ. ടൈഗർ സുബ്രഹ്മണ്യൻ ആ 10 വരെ ഉണ്ടേ, അതിനുള്ളിൽ പറയണം. അതൊന്നുമില്ല, അതൊക്കെ 10 വരെ ഉണ്ടായിട്ട് എന്ത് കിട്ടാണ്. ടൈഗർ സുബ്രഹ്മണ്യൻ 10 വരെ ഉണ്ട്. ടൈഗർ സുബ്രഹ്മണ്യൻ പുലി എണ്ണട്ടെ, എണ്ണം തുടങ്ങാൻ. ടൈഗർ സുബ്രഹ്മണ്യൻ, ടൈഗർ പുലിമുരുകൻ. പുലിമുരുകൻ എന്റെ റേഞ്ചിലൊക്കെ തരണ്ടേ. തട്ട മിൽക്ക് റൈസ് വെൽക്കം. മിൽക്ക് റൈസ് വെൽക്കം. വെൽക്കം കൗണ്ട് ഡൗൺ അതൊന്നും പറഞ്ഞില്ല. മിൽക്ക് റൈസ് വെൽക്കം. മിൽക്ക് റൈസ് വെൽക്കം. മിൽക്ക് റൈസ് വെൽക്കം. മിൽക്ക് റൈസ്. റൈസ് എന്താ അരിയോ? അതൊന്നും പറ്റില്ല. മിൽക്ക് റൈസ് വെൽക്കം അത്രേ ഉള്ളൂ. വെൽക്കം ആണോ? മിൽക്ക് റൈസ് വെൽക്കം. മണി വരും. മിൽക്ക് റൈസ് പാലും പാലും ചോറും മണി വരുന്നോ? റൈസ് വെൽക്കം അത്ര ഞാൻ പറഞ്ഞു. ക്ലൂസ് ഒന്നുമില്ല. ഉയരെ ആ റൈസ് ആണോ? അല്ല, ബസ് ഫ്രൈ റൈസ്. മിൽക്ക് റൈസ് വെൽക്കം. മിൽക്ക് റൈസ് വെൽക്കം അത്ര പറഞ്ഞു. മിൽക്ക് റൈസ് വെൽക്കം. ആ ബെല്ല് മണി വെൽക്കം. മിൽക്ക് റൈസ് വെൽക്കം. അല്ല ടൈമില്ലേ? ടിക് ടിക് 1 മിൽക്ക് റൈസ്. ടിക് ടിക് 2 ഇതൊക്കെ ഞാൻ കാലുകളുടെ ഗ്യാപ്പ് താണ്. ടിക് ടിക് 3 മിൽക്ക് റൈസ്. ടിക് ടിക് 4 പാൽ. ടിക് ടിക് 5 ചോറോ. ടിക് ടിക് 6 പാൽ ചോറ്. എന്ത് യൂട്യൂബർ ആണ്. ടിക് ടിക് 7 ചോറ്. ടിക് ടിക് 8 മിൽക്ക് റൈസ് വെൽക്കം. വെൽക്കം താണോ? മിൽക്ക് റൈസ് വെൽക്കം. വെൽക്കം. മണി ടിക് ടിക് 9 മണി വരും. പാലരി മാണിക്യം. മിൽക്ക് റൈസ് വെൽക്കം. പാലരി മാണിക്യം.
അമ്മാവന്റെ റൊട്ടി അമ്മാവന്റെ അങ്കിൾ ബൺ അയ്യോ അങ്കിൾ ബൺ പേപ്പർ വേണ്ട പേപ്പർ താ അതൊന്നുമില്ല അങ്കിൾ ബൺ അയ്യോ അങ്കിൾ ബൺ കൺട്രി റൺ വിൻഡ് സിമ്പിൾ ആണ് കൺട്രി റൺ വിൻഡ് കൺട്രി റൺ വിൻഡ് കൺട്രി റൺ വിൻഡോ കൺട്രി റൺ വിൻഡ് ആലോചിച്ചോ കൺട്രി കൺട്രി റൺ വിൻഡ് കാറ്റ് രാജ്യം രാജ്യം രാജ്യോടെ കാറ്റോ എന്ത് പൊട്ടത്തിയാണ് കൺട്രി റൺ വിൻഡ് ഇത്രയും കിട്ടിയില്ലേ കൺട്രി റൺ വിൻഡ് രാജ്യ ഓടി കാറ്റ് രാജ്യ ഓടി കാറ്റോ നാടോടിക്കാറ്റ് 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 പണി തരാം ദൈവത്തിന്റെ തന്ത ഗോഡ് ഫാദർ മെയിൻ ബോയ്സ് ഇൻ ഏരിയ യോ മെയിൻ ബോയ്സ് ഇൻ ഏരിയ മെയിൻ ബോയ്സ് ഇൻ ഏരിയ മെയിൻ ബോയ്സ് ഇൻ ഏരിയ സ്ഥലത്തെ പ്രധാന ബോയ്സോ ആൺകുട്ടികൾ അല്ല അത് അങ്ങനെ സ്ഥലത്തെ പ്രധാന ആൺകുട്ടികള് സ്ഥലത്തെ പ്രധാന മാനിന്മാരാണോ അല്ല ആൺകുട്ടി സ്ഥലത്തെ പ്രധാന ബോയ്സ് ആൺകുട്ടികൾ ആണുങ്ങളോ സെവൻ പുരുഷന്മാര് സ്ഥലത്തെ പ്രധാന ഒന്നുകൂടെ പറഞ്ഞ ഇംഗ്ലീഷിന്റെ മെയിൻ ബോയ്സിന് ഏരിയ ബോയ്സ് അല്ലേ അപ്പൊ സ്ഥലത്തെ പ്രധാന വേറെ ബോയ്സിനെ വേറെ പറയൂലോ ബോയ്സ് സ്ഥലത്തെ പ്രധാന മാന്യന്മാരല്ല അല്ലേ സ്ഥലത്തെ പ്രധാന കക്ഷികള് അതൊന്നല്ല അങ്ങനെ ഒരു സിനിമ ഉണ്ടല്ലോ അല്ലേ സ്ഥലത്തെ പ്രധാന ഒരു ക്ലൂതാ ക്ലൂതാ ഒരു ക്ലൂതാ ഒരു ക്ലൂതാ ക്ലൂ ക്ലൂ നമ്മളെപ്പോഴും പറയുന്നത് ബോയ്സിന് വേറെ വാക്ക് പറയണ്ടേ ചെക്കന്മാര് സ്ഥലത്തെ പ്രധാന സ്ഥലത്തെ പ്രധാന സ്ഥലത്തെ പ്രധാന സ്ഥലത്തെ പ്രധാന അടിയൊരു ക്ലൂ താടി സ്ഥലത്തെ പ്രധാന പയ്യൻ പയ്യന്മാര് അതല്ലേ സ്ഥലത്തെ പ്രധാന പയ്യന്മാര് അല്ലേ പയ്യൻസ് സ്ഥലത്തെ പ്രധാന പയ്യൻ ക്ലൂ തന്നോണ്ട് അല്ലെങ്കിൽ തോറ്റ ഐ ആം ദ ലൈറ്റ് ഐ ആം ദ സോറി ഐ ആം ദ ലൈറ്റ് ഇത് മലയാളമാണോ വേർഡ് സിനിമയ്ക്ക് സിനിമയിൽ മലയാളമാണോ ഞാനാണ് വിളിച്ചത് ഐ ആം ദ ലൈറ്റ് ഐ ആം ദ ലൈറ്റ് ടിക് ടിക് 1 ടിക് ടിക് 1 ടിക് ടിക് 1 ടിക് ടിക് 1 ടിക് ടിക് 2 ടിക് ടിക് 3 ടിക് ടിക് 4 ടിക് ടിക് 5 ടിക് ടിക് 6 ആ വേഗം വേഗം ടിക് ടിക് 6 ഐ ആം ദ ലൈറ്റ് നരമി ടിക് ടിക് 6 മലയാളമാണോ ടിക് ടിക് 6 ഐ ആം ദ ലൈറ്റ് തന്നെ ആദ്യം തന്നെ പറഞ്ഞു ഐ ആം ദ ലൈറ്റ് ഐ ആം ദ ലൈറ്റ് ഞാനാണ് വിളിച്ചത് അതന്നെ അടുത്തത് നിങ്ങടെ സോറി വൺ നോർത്ത് വിൻ സ്റ്റോറി ഒരു വടക്കൻ വടക്കൻ സെൽഫി വൺ നോർത്ത് വിൻ സ്റ്റോറി സ്റ്റോറി ഒരു വടക്കൻ വീരഗാഥ ഒരു വടക്കൻ വീരഗാഥ ഓക്കെ ഓക്കെ പൊളിച്ച നടൻ പൊളിച്ച നടൻ സൂപ്പർമാൻ പൊളിച്ച നടൻ പൊളിച്ച നടൻ സ്റ്റാർട്ട് ചെയ്യേ ബെസ്റ്റ് ആക്ടർ ഞാനാണ് അപ്പർ പ്ലോട്ട് ബോയ്സ് ഹൗസ് മേലെ പറമ്പിലാണ് വീട് അല്ലേ പിമ്പിൾ ടെമ്പിൾ പിമ്പിൾ ടെമ്പിൾ കുരു കുരു അമ്പലം കുരു അമ്പലോ പിമ്പിൾ ടെമ്പിൾ ടിക് ടിക് വൺ ടിക് ടിക് ടു ടിക് ടിക് ത്രീ ടിക് ടിക് ഫോർ ടിക് ടിക് ഫോർ ടിക് ടിക് ഫോർ ടിക് ടിക് ഫൈവ് കുരു അമ്പലം ടിക് ടിക് ഫൈവ് ടിക് ടിക് സിക്സ് കുരു അമ്പലം ടിക് ടിക് സെവൻ കുരു അമ്പലം കുരു ടിക് ടിക് നയൻ ടിക് ടിക് നയൻ ടിക് ടിക് ടെൻ ടിക് ടിക് ടെൻ കേട്ടില്ലേ കുരു അമ്പലം ഗുരുക്ഷേത്രം
പുത്രന്റെ തന്ത് മകന്റെ അച്ഛൻ മകന്റെ അച്ഛൻ മകന്റെ അച്ഛൻ എളുപ്പമുള്ളത് അതൊക്കെ പറയട്ടെ പറയും തിമർത്ത നടി നായിക തിമർത്ത നടി തിമർത്ത നടിയോ ഒളിച്ച നടി കിടു നടി തിമർത്ത നടി ബെസ്റ്റ് ആക്ട്രസ് തിമർത്ത നടി ടിക് ടിക് വൺ ടിക് ടിക് ടു ടിക് ടിക് ത്രീ ടിക് ടിക് ഫോർ ടിക് ഫൈവ് ടിക് ടിക് സിക്സ് തിമർത്ത നടി ടിക് ടിക് സെവൻ ടിക് ടിക് എയ്റ്റ് ടിക് ടിക് എയ്റ്റ് ടിക് ടിക് നയൻ കാലവയ്ക്ക് ടിക് ടിക് നയൻ ടിക് ടിക് നയൻ ശരി ശരി ടിക് ടിക് നയൻ തിമർത്ത നടി തിമർത്ത തിമർത്ത പൊളിച്ച കിടു നടി സൂപ്പർ നായിക ടിക് ടിക് നയൻ ടിക് ടിക് നയൻ സൂപ്പർ നായിക ഒന്നും അല്ല ടിക് ടിക് നയൻ ക്ലൂ തരും ടിക് ടിക് നയൻ നടൻ നടി ആക്ച്വലി ഇത് മലയാളം മൂവി അല്ല അല്ല ടിക് ടിക് വൺ ടിക് ടിക് ടു അല്ല ടിക് ടിക് എയ്റ്റ് ടിക് ടിക് എയ്റ്റ് ടിക് ടിക് നയൻ ടിക് ടിക് ടെൻ ടിക് ടിക് ടെൻ ഓക്കെ മഹാനടി അയ്യേ മഹാനടി ഗർത്തെ തിലകം എന്തോ സിനിമയിലെ മഹാനടി മഹാനടി എത്ര യെസ് ചുവന്ന ചാരായം എനിക്ക് അഞ്ചോ ഏഴോ ആറോ ഇനി എളുപ്പമുള്ള തരാം ശരി കുഞ്ഞെ ഒരു കഥ സല്ലട്ടുമോ കുഞ്ഞി ഒരു കഥ പറയട്ടെ തമിഴാ കുഞ്ഞെ ഒരു കഥ സൊല്ലട്ടുമാ ഇനി മലയാളമാണോ സിനിമ പേര് അത്രേ ഉള്ളൂ സിനിമ പേര് മലയാളാണോ അതൊന്നും ഞാൻ പറയില്ല ടിക് ടിക് വൺ ടിക് കുഞ്ഞൊരു കഥ പറയട്ടെ എനിക്ക് ഞാൻ ആലോചിക്കട്ടെ ടിക് ടിക് ടു കുഞ്ഞിന്റെ കഥ കുഞ്ഞെ ഒരു കഥ സൊല്ലട്ടുമാ ടിക് ടിക് ത്രീ ടിക് ടിക് ഫോർ അതൊന്നും ഞാൻ പറയില്ല അതൊന്നും ഞാൻ പറയില്ല ഇതൊരു മൂവിയുടെ പേരാണ് ഓക്കെ കുഞ്ഞെ ഒരു കഥ സൊല്ലട്ടുമാ പ്രേതപ്പെടാണ് അപ്പൊ കുഞ്ഞെ ഒരു കഥ സൊല്ലട്ടുമാ കുഞ്ഞെ കുട്ടി വൺ സ്റ്റോറി ടിക് ടിക് ഫോർ അത് മലയാളത്തിലാണോ ഇംഗ്ലീഷിലാണോ ഞാൻ ചോദിക്കണതേ അത് മലയാളത്തിൽ ഞാൻ ചിലപ്പോ ഇംഗ്ലീഷിലും ഹിന്ദിയിലും മറാഠിയിലും ഒക്കെ ചോദിച്ചു അതൊന്നും പറ്റില്ല ഇവിടെ മലയാളം മാത്രമേ പറ്റുള്ളൂ അതൊന്നും പറ്റില്ല ഏതൊരു ഇതൊരു സിനിമയുടെ പേരാണ് ഓക്കെ അത് പറയാ കുഞ്ഞെ കുഞ്ഞെ ഒരു കഥ സൊല്ലട്ടുമാ ടിക് ടിക് ഫൈവ് ടിക് ടിക് സിക്സ് കുഞ്ഞെ കുഞ്ഞെ വൺ സ്റ്റോറി ബേബി ടിക് ടിക് ബേബി വൺ സ്റ്റോറി സെവൻ ടിക് ടിക് എയ്റ്റ് തമിഴിലും ഹിന്ദിയിലും മറാഠിയിലും ഇന്ന് ഞാൻ വേറെ സ്വീറ്റ് സൊറോവിൻഡ് സ്വീറ്റ് സൊറോവിൻഡ് ഞാനാണ് എളുപ്പാ നുണയൻ രാജാവ് ഇത്ര നേരം ഞാൻ ബുദ്ധിമുട്ടിച്ചില്ലേ പാവം അപ്പൊ ചെറുത് സിമ്പിൾ ആയിട്ട് കൊടുക്കാൻ പറ്റില്ല അങ്ങനത്തെ ബേബി ഗോട്ട് പോപ്പ് ബേബി ഗോട്ട് പോപ്പ് പോപ്പോ ബേബി ഗോട്ട് പോപ്പോ ഗോട്ട് എന്റെ ആടാണോ അതല്ലോ ബേബി ഗോട്ട് പോപ്പ് പോപ്പോ ബേബി ഗോട്ട് പോപ്പ് ബേബി കുഞ്ഞ കുഞ്ഞ് മേരിക്കേണ്ട ഒരു കുഞ്ഞാണോ ബേബി ഗോട്ട് പോപ്പ് പോപ്പ് ടിക് ടിക് ടു ടിക് ടിക്
ബേബി കുട്ടനാടൻ അതെല്ലാം പറഞ്ഞെടുത്തിട്ടാണ് കഥയോ ടിക് ടിക് ഫോർ ബേബി ബേബി ബാക്കി ബേബി എല്ലാം ബേബി ഗോട്ട് പോപ്പ് ബേബി ഗോട്ട് പോപ്പ് ടിക് ടിക് ഫൈവ് ബേബി ഗോട്ട് പോപ്പ് പോപ്പ് എന്താ പോപ്പ് ബേബി ഗോട്ട് പോപ്പ് കുട്ടനാടന്റെ കുട്ടനാട് ബേബി കുട്ടനാട് കുട്ടനാട് ടിക് സെവൻ ടിക് ടിക് സെവൻ മമ്മൂട്ടിയുടെ സിനിമ ആണല്ലോ ദുൽഖറിന്റെ അതൊന്നും പറഞ്ഞില്ല കുട്ടനാടൻ വ്ളോഗ് ഒരു കുട്ടനാടൻ വ്ളോഗ് ആണ് അതൊന്നുമില്ല ടിക് ടിക് സെവൻ ബേബി ഗോട്ട് ടിക് ടിക് നയൻ ടിക് ടിക് നയൻ കുട്ടനാട് ഇംഗ്ലീഷിന്റെ പേര് പറ ഒരു ബേബി ഗോട്ട് പോപ്പ് പോപ്പോ പോപ്പ് കഴിയോ പോപ്പ് എന്താ ബേബി ഗോട്ട് പോപ്പ് അത്ര ഞങ്ങൾക്ക് അറിയൂ എന്നൊരു ഇത് പറ ക്ലൂ ഒരു ക്ലൂതാ ൂതക്കണ്ണാടി അടുത്തത് അവസാനത്തെ ക്വസ്റ്റ്യൻ എനിക്ക് ഏഴ് വാച്ച് കിട്ടു കിട്ടുവേ ആ പറ പറ സിംഗർ ദേവൻ ഗാനഗന്ധർവൻ യോ സെയിം അല്ലേ ഗാനഗന്ധർവൻ അല്ലേ ആ ഗാനഗന്ധർവൻ ആ നിന്നോട് മൂത്ത ചേച്ചി എന്ന രീതിയിൽ ഞാൻ എന്റെ സൂക്ഷിച്ചിരിക്കുകയാണ് അതൊന്നല്ല കള്ളക്കളിയാണ് ബാക്ക് എന്ന് പറഞ്ഞുകൊടുത്തിട്ടാണ് അപ്പൊ ഞാന് പണിഷ്മെന്റ് കൊടുക്കാൻ പോവാണ് തോറ്റ ആൾക്ക് പണിഷ്മെന്റ് കൊടുക്കാൻ പോവാണ് പണിഷ്മെന്റ് എന്താ അപ്പോ എനിക്ക് ഇഷ്ടമുള്ള അഞ്ജുന് തീരെ ഇഷ്ടമല്ലാത്ത ഒരു ടിക്ടോക്ക് ഞാൻ അവളെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പോവാണ് ഓക്കേ ഇതാ പണിഷ്മെന്റ് ചെയ്യാനായിട്ട് ഒരാൾ ഇവിടെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട് ചൂലി പിടിച്ച് മാക്സിട്ട് ഡാൻസ് കളിക്കാനുള്ള ഒരു ടാസ്ക് ആണ് കൊടുത്തിട്ടുള്ളത് അപ്പൊ ഇനി പെർഫോമൻസ് എങ്ങനെയുണ്ട് നോക്കാം നമുക്ക് ടപടലും മുഞ്ചിട്ട് ഇവിടെ ഒരാളിരിക്കുന്നുണ്ട് ടിക്ടോക്ക് ഒക്കെ ചെയ്ത് ക്ഷീണിച്ചിരിക്കുന്നുണ്ട് ഞാൻ ഇവിടെ ജയിച്ച് അത്ര തിമിർത്തിരിക്കുന്നുണ്ട് കൂടുതൽ ചലഞ്ച് ആയിട്ട് ഞങ്ങൾ രണ്ടാളും വരുന്നതായിരിക്കും അപ്പൊ കൊറോണ ഒക്കെയാണ് എല്ലാവരും വീട്ടിൽ തന്നെ സേഫ് ആയിട്ട് ഇരിക്കുക പിന്നെ അമ്മ പ്രത്യേകം പറയാൻ പറഞ്ഞിട്ടുണ്ട് എവിടെയെങ്കിലും എല്ലാവരും പുറത്ത് പോയി കിട്ടോ പുറത്ത് പോയിട്ട് വീട്ടിലേക്കൊക്കെ വരുമ്പോൾ അതായത് നന്നായിട്ട് ഹൈജീനിക് ആയിട്ട് ഇരിക്കുക കൈയൊക്കെ കഴുകി സാനിറ്റൈസറും സോപ്പൊക്കെ യൂസ് ചെയ്തിട്ട് അതായത് ഹൈജീനിക് ആയിട്ട് ഇരിക്കുക അല്ലാതെ നമുക്ക് വേറൊന്നും ചെയ്യാൻ പറ്റില്ല വീട്ടിലിരിക്കുക വൃത്തിക്ക് ഇരിക്കുക എന്നുള്ളത് അതുപോലെ മാസ്ക് ഇട്ട് പുറത്ത് പോവുക അങ്ങനെ ഇത്രയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ ഹൈജീനിക് ആയിട്ട് ടിക്ടോക്ക് നോക്കുക അപ്പൊ ഓക്കെ ബൈ